ഗുഡ് മോർണിംഗ്. ഞാൻ നിങ്ങളുടെ അഗ്രികൾച്ചർ ഓഫീസർ ആദർശ്. ഞാനിന്ന് നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത് ഒരു വ്യത്യസ്തമായ ടോപ്പിക്കാണ്. കാരണം ഈ ജൂൺ ജൂലൈ മാസങ്ങളിൽ നമ്മൾ വീട്ടിലെ വാഴക്കൃഷിയിലൊക്കെ ഏർപ്പെടുന്ന ഒരുപാട് കർഷകർ നമ്മുടെ നാട്ടിൽ കേരളത്തിലുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇന്ന് എടുക്കാൻ പോകുന്ന ടോപ്പിക് എന്ന് പറഞ്ഞാൽ വാഴക്കന്നുകൾ സെലക്ട് ചെയ്യുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. വളരെ ഇമ്പോർട്ടൻ്റ് കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നമ്മുടെ വാഴയുടെ ഉൽപ്പാദനം നമുക്ക് ഒരുപാട് കൂട്ടാൻ സാധിക്കുകയും നമുക്ക് ഒരുപാട് ലാഭം അതിൽ നിന്ന് കൊയ്യാൻ സാധിക്കുകയും ചെയ്യും. അതുകൊണ്ട് വാഴക്കന്നുകൾ സെലക്ട് ചെയ്യുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ളത്. നമ്മൾക്കറിയാം, വാഴക്കന്ന് നമ്മളൊരു വാഴ കുലച്ച് വലുതാകുമ്പോൾ ഏകദേശം 3 മുതൽ 4 മാസത്തിനുള്ളിൽ തന്നെ നമ്മൾ വാഴയുടെ സൈഡിലേക്ക് ചെറിയ ചെറിയ കന്നുകൾ വന്ന് ഇരിക്കുന്ന കാണാം. ഒരുപാട് കന്നുകൾ വന്നിട്ടുണ്ടാകും. അപ്പോൾ നമ്മൾ ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ ആദ്യം നമ്മൾ ആ സമയത്ത് ഒരിക്കലും കന്നുകളെ പ്രോത്സാഹിപ്പിക്കരുത്. ഏകദേശം വാഴ കുലച്ച് കഴിഞ്ഞ ശേഷം മാത്രമേ നമ്മൾ കന്നുകളെ പ്രോത്സാഹിപ്പിക്കാവൂ. അല്ലെങ്കിൽ നമ്മുടെ പ്രധാനപ്പെട്ട വാഴയുടെ മാതൃവൃക്ഷത്തിൻ്റെ ഉൽപ്പാദനത്തെക്കുറിച്ച് തന്നെ അത് ബാധിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഏകദേശം വാഴ കുലച്ച് കഴിഞ്ഞപ്പോൾ തന്നെ നമ്മൾ ഏകദേശം 3-4 മാസം വാഴ നമ്മൾ മാതൃവൃക്ഷത്തിൻ്റെ കൊല വെട്ടിയ ശേഷം നമുക്ക് കന്നുകളെ പ്രോത്സാഹിപ്പിക്കുകയും കന്നുകൾ നമുക്ക് എടുക്കാൻ സാധിക്കുകയും ചെയ്യും. ഏകദേശം 3-4 മാസം തന്നെ മാതൃവൃക്ഷം പ്രായമാകുമ്പോൾ തന്നെ എൻ്റെ അടുത്ത് കന്നുകൾ വന്നിരിക്കും. അപ്പോൾ കന്നുകൾ 2 തരമുണ്ട്. നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ എപ്പോഴും എടുക്കുന്ന കന്നുകൾ എന്നുള്ള വാള് മൊന പോലുള്ള കന്നുകൾ, അഥവാ ഷോർട്ട് സക്കേഴ്സ് എന്നറിയപ്പെടുന്ന കന്നുകളാണ് നമ്മൾ സെലക്ട് ചെയ്യുക. നമ്മൾ ഒരു കാരണവശാലും വാട്ടർ സക്കേഴ്സ്, അതായത് പരന്ന ഇലകളുള്ള കന്നുകൾ ഒരിക്കലും നമ്മൾ സെലക്ട് ചെയ്യാൻ പാടില്ല. കാരണം അതുകൊണ്ട് നമ്മൾ ഉൽപ്പാദനം വളരെ ഗണ്യമായി കുറയുകയും നമുക്ക് കാര്യമായ ഉപയോഗവുമില്ല. പെട്ടെന്ന് തന്നെ അത് നശിച്ചു പോവുകയും അതിന് വളർച്ചാ മുരടിപ്പൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമ്മൾ ചെയ്യാനുള്ള മെയിൻ സംഭവം എന്ന് വെച്ചാൽ നമ്മൾ ഷോർട്ട് സക്കേഴ്സിനെ, അതായത് വാൾമുന കന്നുകളെ നമ്മൾ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളതാണ്. അതെടുത്ത് വാഴ ഇവിടെ കൊല മുളച്ചതിന് ശേഷം നമ്മൾ മാതൃവൃക്ഷത്തിൻ്റെ കൊല വന്നതിന് ശേഷം നമ്മൾ ഈ ഷോർട്ട് സക്കേഴ്സിനെ നമ്മൾ സപ്പോർട്ട് ചെയ്യും. അത് കൊല വെട്ടിയ ശേഷം നമ്മൾ എന്ത് ചെയ്യും, ഈ 3-4 മാസം പ്രായമുള്ള കന്നുകളെ നമ്മൾ എടുത്തിട്ട് അതിൻ്റെ മോൾ ഭാഗം, അതായത് കന്ന് മാളഭാഗം എന്ന് പറയും, ആ ഭാഗത്തിൻ്റെ മുകളിൽ നിന്ന് ഏകദേശം 20-30 സെൻറ്റിമീറ്റർ മുകളം അത് വെച്ചുകൊണ്ട്, മാക്സിമം 30 സെൻറ്റിമീറ്റർ വെച്ചുകൊണ്ട് നമ്മൾ മോൾ ഭാഗം കട്ട് ചെയ്ത് കളയുകയാണ് ചെയ്യുന്നത്. അത് കട്ട് ചെയ്ത് കളഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യുന്നത് വെച്ചാൽ അത് എടുത്തുകൊണ്ട് നമ്മൾ സൂഡോമോണോസ് ലൈനിങ്, അതൊരു ബാക്ടീരിയയാണ്, സൂഡോമോണോസ് ഫ്ലോറസൻസ് എന്ന് പറഞ്ഞ ബാക്ടീരിയ. ആ ബാക്ടീരിയ ഏകദേശം നമ്മൾ മുക്കി വെക്കേണ്ടതെന്ന് വെച്ചാൽ 20 മിനിറ്റ് നേരം മുക്കി വെച്ച ശേഷം നടുകയാണെങ്കിൽ നമുക്ക് രോഗങ്ങളൊക്കെ കുറക്കാൻ സാധിക്കും. പണ്ടൊക്കെ നമ്മൾ വളരെ കോമൺ ആയി ഫ്ലൂഡാൻ ഉപയോഗിച്ചിരുന്നു. ഫ്ലൂഡാൻ ഉപയോഗിച്ചാൽ എന്താണ് പറയുന്നത്, നമുക്ക് സൂഡോസ്റ്റം ബീവളോ അതായത് തടത്തുരപ്പനോ മാണവണ്ടോ ഒന്നും കാണില്ല എന്നൊരു ഒരുപാട് കർഷകർ പറയാറുണ്ട്. പക്ഷേ ഇപ്പോൾ നമുക്കത് അവൈലബിൾ അല്ല. അതുമാത്രമല്ല, നമ്മൾ വാഴ കൃഷിയിലൊക്കെ നമ്മൾ കാര്യമായിട്ട് നമ്മൾ കെമിക്കൽസ് ഉപയോഗിക്കുന്നത് കുറക്കേണ്ട തന്നെ ഉണ്ട്. അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ അതിൽ നമ്മൾ സൂഡോമോണാസ് ഉപയോഗിക്കാം. പിന്നെ എന്ന് വെച്ചാൽ നമ്മൾ ഈ വാഴകന്ന് പാറിംഗ് എന്ന് പറഞ്ഞ ടെക്നിക്കുണ്ട്. പാറിംഗ് എന്ന് പറഞ്ഞാൽ ഒന്നുമില്ല, നമ്മൾ ചാണകം, പച്ച ചാണകവും ചാണകം വെള്ളത്തിൽ കലക്കിക്കൊണ്ട് നമ്മളതിൽ ചാരവും മിക്സ് ചെയ്തിട്ട് നമ്മുടെ വാഴ കന്ന് കുറച്ച് സമയം അതിൽ മുക്കി വെക്കുകയും അതിനുശേഷം നമ്മൾ ഏകദേശം ഫാം ഇൻഫർമേഷൻ ബ്യൂറോയുടെ ഇത് പ്രകാരം 34 ദിവസം വെയിലത്തും 15 ദിവസം നമ്മൾ തണലത്തും വെച്ച് ഉണക്കിയിട്ടാണ് നമ്മളിത് നടുകയാണെങ്കിൽ, സൂഡോമോണസിൽ മുക്കി നടുവാണെങ്കിൽ നമുക്ക് നല്ലൊരു എഫക്റ്റീവായിട്ടുള്ള കൺട്രോൾ കിട്ടും. അതിനുശേഷം നമ്മൾ സൂഡോമോണസ് നട്ടിട്ട് ഏകദേശം ഒരാഴ്ച കഴിഞ്ഞ ശേഷം നമ്മൾ ബാസിലസ് ബിവേറിയ ബാസിയാന എന്ന് പറയുന്ന ഒരു ബാക്ടീരിയ ഉണ്ട്. അതും വെള്ളത്തിൽ കലക്കിയിട്ട് 20 ഗ്രാം ലിറ്റർ വെള്ളം തോതിൽ കലക്കിയിട്ട് അതിന് ചുവട്ടിലിട്ട് കൊടുക്കുകയാണെങ്കിൽ അതിനെ നമുക്ക് ഒരുപാട് കീടങ്ങളെ നമുക്ക് ഒഴിവാക്കാൻ സാധിക്കും. അതൊക്കെയാണ് നമ്മൾ ചെയ്യാനുള്ള കാര്യങ്ങൾ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ ചെയ്യുക. അതായത് നമ്മൾ വാഴക്കന്ന് സെലക്ട് ചെയ്യുമ്പോൾ ഇപ്പോൾ ഷോർട്ട് സക്കേഴ്സ് സെലക്ട് ചെയ്യുക. ഷോർട്ട് സക്കേഴ്സ് സെലക്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ അത് വാഴ കൊലച്ചതിന് ശേഷം മാത്രം, മാതൃവൃക്ഷം കൊലച്ചതിന് ശേഷം മാത്രം നമ്മളതിനെ പ്രോത്സാഹിപ്പിക്കാവൂ. അതിനുശേഷം 3-4 മാസമുള്ളത് മൂപ്പത്തി തന്നെ നമ്മൾ വെട്ടി നമ്മൾ പാറിങ് ചെയ്തതിന് ശേഷം നമ്മളത് വെയിലത്തൊക്കെ വെച്ച് ഉണക്കി, അതൊക്കെ കഴിഞ്ഞ് ഷെയ്ഡിലും വെച്ച് ഉണക്കിയ ശേഷം നമ്മൾ വീണ്ടും സൂഡോമോണസിൽ മുക്കി 20 ഗ്രാം ലിറ്റർ വെള്ളം തോതിൽ സൂഡോമോണസ് എടുത്ത് നമ്മൾ 20 മിനിറ്റ് നേരം അതിൽ മുക്കി വെക്കുക. എന്നിട്ട് നമ്മൾ നടും. ഒരുപാട് സമയമുണ്ടെങ്കിൽ ഒരുപാട് വാഴക്കന്നുകൾ ഏകദേശം 2500ഓളം ഒരു ഹെക്ടറിൽ വെക്കാൻ സാധിക്കും. അത്രയൊക്കെയുണ്ട്. നമ്മൾ വലിയ ടാർപ്പായിലൊക്കെ വെച്ചിട്ടാണ് ഇങ്ങനെ ബൾക്കായി ചെയ്യുന്നത്. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് രോഗങ്ങൾ ഇല്ലാതെ നമുക്ക് പൂർണ്ണമായി ഈ വാഴക്കന്ന് ശ്രദ്ധിച്ചാൽ നമ്മൾ ആദ്യമേ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഭാവിയിലുള്ള ഈ തടതുരപ്പനും തണ്ടുതുരപ്പനും ഒഴിവാക്കാൻ സാധിക്കും. പിന്നെ എപ്പോഴും നമ്മൾ ഈ വാഴക്കന്നുകൾ എടുക്കുമ്പോൾ രോഗമില്ലാത്ത കന്നുകൾ എടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക, രോഗമില്ലാത്ത ഭാഗങ്ങൾ എടുക്കാൻ ശ്രദ്ധിക്കുക. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നമ്മുടെ വാഴക്കൃഷി നമുക്കൊരു പരിധിവരെ ലാഭകരമാക്കാൻ സാധിക്കും. നമുക്ക് നമ്മുടെ ഭാവിയിലേക്ക് നമ്മൾ രോഗങ്ങൾക്കും കീടങ്ങൾക്കൊക്കെ വേണ്ടിയുള്ള നമ്മൾ ചിലവാക്കുന്ന പൈസയും നമുക്ക് കുറക്കാൻ സാധിക്കും. ഇത്രയും പറഞ്ഞുകൊണ്ട് ജസ്റ്റ് ഒരു ഇൻഫർമേഷൻ തരാൻ വേണ്ടിയാണ് ഞങ്ങൾ മുന്നിലേക്ക് വന്നിരിക്കുന്നത്. ഏവർക്കും നന്ദി. താങ്ക് യു.